എഞ്ചിന്റെ ഡിസ്പ്ലേസ്മെന്റ് ആണ് CC ക്യൂബിക് സെന്റിമീറ്റർ എന്ന യൂണിറ്റ് കൊണ്ട് അളക്കുന്നത്. എഞ്ചിനിൽ സിലിണ്ടറിനുള്ളിൽ മുകളിലേക്കും താഴേക്കും മൂവ് ആയിക്കൊണ്ടിരിക്കുന്ന പിസ്റ്റൺ സിലിണ്ടറിനുള്ളിൽ ഒരു പരിധി വരെയേ താഴേക്കാണെങ്കിലും മുകളിലേക്കാണെങ്കിലും എത്താൻ സാധിക്കുള്ളൂ. ഇങ്ങനെ പിസ്റ്റൺ മുകളിൽ എത്താൻ സാധിക്കുന്ന പോയിന്റിനെ ടോപ്പ് ഡെഡ് സെന്റർ TDC എന്ന് പറയുന്നു. ഇതിന് മുകളിലേക്ക് പിസ്റ്റൺ പോകാൻ സാധിക്കില്ല. അതുപോലെ പിസ്റ്റൺ താഴെ എത്താൻ സാധിക്കുന്ന പോയിന്റിനെ ബോട്ടം ഡെഡ് സെന്റർ BDC എന്ന് പറയുന്നു. ഈ പോയിന്റ് താഴേക്ക് പിസ്റ്റന് പോകാൻ സാധിക്കില്ല. സിലിണ്ടറിനുള്ളിൽ പിസ്റ്റൺ സഞ്ചരിച്ച് എത്താൻ സാധിക്കുന്ന ടോപ്പ് ഡെഡ് സെന്ററിനും ബോട്ടം ഡെഡ് സെന്ററിനും ഇടയിലുള്ള സിലിണ്ടർ വോളിയമാണ് ഡിസ്പ്ലേസ്മെന്റ് കൊണ്ട് അർത്ഥമാക്കുന്നത്. പിസ്റ്റൺ സഞ്ചരിക്കുന്ന ഈ TDC മുതൽ BDC വരെയുള്ള സിലിണ്ടറിലെ വോളിയത്തിന്, അതായത് TDCക്കും BDCക്കും ഇടയിലുള്ള വോളിയത്തിനെ സ്വെപ്റ്റ് വോളിയം എന്നാണ് പറയുന്നത്. ഈ സ്വെപ്റ്റ് വോളിയത്തിനെ അളക്കുന്ന യൂണിറ്റിൽ ഒന്നാണ് CC ക്യൂബിക് സെന്റിമീറ്റർ. ഇതുകൂടാതെ ക്യൂബിക് ഇഞ്ച്, ലിറ്റർ യൂണിറ്റുകളിലും എഞ്ചിൻ ഡിസ്പ്ലേസ്മെന്റ് മെഷർ ചെയ്യുന്നുണ്ട്. ഈ സ്വെപ്റ്റ് വോളിയം കൂടാതെ ടോപ്പ് ഡെഡ് സെന്ററിന് മുകളിലായി ക്ലിയറൻസ് വോളിയം കൂടിയുണ്ട്. അതിൽ വെച്ചാണ് ഫ്യൂവൽ കത്തിക്കുന്നത്.